അപ്പോൾ ഇന്നത്തെ താരത്തെ കാണിച്ചു തരാം. കുറച്ച് വലിയ പ്രോൺസ് കിട്ടിയപ്പോഴേ ഞാൻ ഓർത്ത ഒരു പ്രോൺസിൻ്റെ ഒരു ഫ്രൈ കാണിക്കാം. ഒരു സ്റ്റാർട്ടർ, നമ്മൾ ജസ്റ്റ് ഇങ്ങനെ ഒരു സ്റ്റാർട്ടറായിട്ട് ഇതിനെ കണ്ടാൽ മതി. അപ്പോൾ ഞാൻ കുറച്ച് മാത്രം എടുത്തിട്ടാണ് ചെയ്യണേ, സ്റ്റാർട്ടർ രീതിയിലാക്കുന്നത്. ബാക്കി നമുക്ക് കറി വയ്ക്കാം. അപ്പോൾ മോൾക്ക് ഭയങ്കര ഇഷ്ടമാണിത്, കോലുമ കുത്തിയുള്ളൊരു ഫ്രൈ. അപ്പോൾ ഞാൻ ഓർത്തു ഒരുവിധം കൊച്ചുകുട്ടികൾക്കൊക്കെ ഈ രീതിയിൽ വെച്ചാൽ നമുക്ക് ഭയങ്കര ഇഷ്ടം. അപ്പോൾ ഇതാദ്യം നമ്മൾ ക്ലീൻ ചെയ്യണം. ഞാൻ എപ്പോഴും കുറച്ച് നേരം ഇത് ഫ്രിഡ്ജിൽ വെക്ക് ചെയ്ത് കണ്ടോ, ഇതിൻ്റെ മുസ്റ്റാഷൊക്കെ ഇങ്ങനെ പൊക്കി പൊക്കി വന്നേടാണ്ടോ, അത് നല്ല കേളിയായിട്ട് വന്നതാണ്. ഒത്തിരി നേരം ഫ്രീസറിലല്ല കേട്ടോ, ഫ്രിഡ്ജിൽ വെച്ചാൽ മതി. അപ്പോൾ നമുക്കിത് നല്ല രസമായിട്ട് ഡീവെയിൻ ചെയ്ത് ക്ലീനാക്കിയെടുക്കാം. മാക്സിമം തല ഞാൻ നിർത്തും, എന്നാലാണ് അത് ആ പ്രോൺസ് ഫുൾ കാണാൻ ഒരു ഭംഗിയുള്ളൂ. അപ്പോൾ ഇതേതായാലും ഡീവെയിൻ ചെയ്ത് ക്ലീനാക്കിയിട്ട് ഇതിൻ്റെ ബാക്കിയുള്ള എല്ലാ ഇൻഗ്രീഡിയൻസും പരിചയപ്പെടുത്താം. നന്നായിട്ട് ഡീവെയിൻ ചെയ്ത് ഞാൻ വച്ചിട്ടുണ്ട്. ഡീവെയിൻ ചെയ്തില്ലെങ്കിൽ ചിലപ്പോൾ വയറുവേദന എടുക്കും. പിന്നെ തല ഞാൻ കളഞ്ഞിട്ടില്ല കേട്ടോ, അത് ഭംഗി വയ്ക്കാൻ വേണ്ടി തല ഞാൻ കളഞ്ഞിട്ടില്ല. ചിലതൊക്കെ എൻ്റെ കൈ വളരെ സൂക്ഷിച്ച് വേണം, വാലൊക്കെ കളയാതെ എടുക്കണമെങ്കിൽ ഇത്തിരി സൂക്ഷിച്ച് വേണം എടുക്കാൻ. ഇനി ഇത് എൻ്റെ കയ്യിൽ നിന്ന് ആ കോൺഫ്ലോർ തെറിച്ച് പോയത്, അല്ലെങ്കിൽ ഞാൻ നല്ല അത്തപ്പൂക്കളെ ഇട്ട മാതിരി ഇട്ട് വെച്ചോണ്ടിരിക്കുകയായിരുന്നു. ഓക്കെ, അപ്പോൾ ഇതിലിനി വേണ്ടത് അറിയാലോ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, ചില്ലി പൗഡർ 2 ടേബിൾ സ്പൂൺ ഉണ്ട്. അത്രയും തന്നെ കോൺഫ്ലോർ എടുത്തിട്ടുണ്ട് ഞാൻ. ഇത് ഇതെല്ലാം നിങ്ങളുടെ ടേസ്റ്റ് അനുസരിച്ചിട്ട്, ഇത് പെപ്പർ, ടേമറിക്, ചില്ലി ഫ്ലേക്സ്, ഇതെല്ലാം നിങ്ങൾക്ക് എത്രത്തോളം വേണം. ഇപ്പോൾ ഈ ആദ്യം ഞാൻ ഉപ്പിട്ടു, അത് കഴിഞ്ഞപ്പോൾ ഞാൻ ഒരു ലേശൻ ലെമൺ ഒഴിച്ച് ഞാൻ ഓൾറെഡി ഇത് മാരിനേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു, ഇതൊക്കെ ചതച്ചെടുക്കാൻ പോയ നേരത്ത്. അപ്പോൾ ആ ഉപ്പും കൂടെ നോക്കിയിട്ട് വേണം നമ്മൾ ചെയ്യാനായിട്ട്. പിന്നെ ഇത് ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, ഒരു 4 വെളുത്തുള്ളി, ഒരു കഷ്ണം ഇഞ്ചി ഉണ്ട് കേട്ടോ, ഒരു പച്ചമുളക് അതിൻ്റെ ഒരു ടേസ്റ്റ്. പിന്നെ നമ്മൾ ഓണത്തിനൊക്കെ ചെയ്യുന്ന മാതിരി ലീഫിൻ്റെ പരിപാടി എന്ന് പറഞ്ഞാൽ എനിക്കിഷ്ടമാണല്ലോ കരിവേപ്പില, എൻ്റെ ഭയങ്കര ഒരു വീക്ക്നെസ്സാണ്. അപ്പോൾ കരിവേപ്പില അതിന് വേണ്ടിയിട്ടാണ് ഇരിക്കുന്നത്. ഇനി നമ്മുടെ ഒരു താരം ഇവിടെ ഇരിപ്പുണ്ട്, ഇത് മുട്ടയാണ്. മുട്ടയുടെ കൂടെ ഇരിക്കുന്ന അറിയാലോ ഈ സ്റ്റിക്കിലാണ്. ആദ്യം തന്നെ മാരിനേഷൻ പറയട്ടെ, മുട്ട ഇതിലേക്ക് നമ്മൾ പൊട്ടിച്ചിടും. എന്നിട്ട് ഇതെല്ലാം കൂടെ നമ്മൾ കൈയിൻ്റെ തവി വെച്ചിട്ട്, തവിയുടെ ആ ബേസ് വെച്ചിട്ട് നന്നായിട്ട്, നമ്മൾ പണ്ടൊക്കെ അമ്മച്ചിയൊക്കെ അരപ്പ് വരുന്ന കണ്ടിട്ടുണ്ട് ചട്ടിയിൽ, അതുപോലെ ചെയ്യുമ്പോൾ നല്ല ടേസ്റ്റാണ്. അപ്പോൾ അത് വെച്ചിട്ട് നന്നായിട്ട് നമുക്ക് ഈ പേസ്റ്റ് ശരിയാക്കും. അത് കഴിഞ്ഞ് കഴിയുമ്പോൾ ആണ് നമ്മുടെ ഈ ഇതിലേക്ക് ചെമ്മീൻ നമ്മൾ കുത്തും. എന്നുവെച്ചാൽ അത് വളഞ്ഞൊന്നും പോവാതെ അങ്ങനെ തന്നെ കഴിക്കുന്ന അത് കിട്ടാൻ വേണ്ടിയിട്ടാണ് അത് ചെയ്യുന്നത്. അങ്ങനെ ചെമ്മീൻ അതിൽ കുത്തി മാരിനേറ്റ് ചെയ്ത് നമ്മളൊരു 3 to 4 hours ഫ്രിഡ്ജിൽ വയ്ക്കണം. ഓക്കെ, അപ്പോൾ ആദ്യം ഞാൻ ഇതെല്ലാം കൂടെ മിക്സ് ചെയ്യാം. മുട്ടയും കൂടെ അടിച്ചെടുത്ത് അതിനകത്തേക്ക് ഇട്ടിട്ട് നമുക്ക് അതങ്ങ് ഒരുമിച്ച് ആക്കി മാരിനേറ്റ് ചെയ്ത് ഫ്രീസറിൽ വയ്ക്കാനുള്ള കാര്യങ്ങൾ ചെയ്യാം. നന്നായിട്ട് ഞാൻ ആ അരപ്പ് കല്ലിൻ്റെ ആ തവിയുടെ ആ ബേസ് ഭാഗം കൊണ്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്. നമുക്ക് ഓരോ പ്രോൺസും അതിലിട്ട് നല്ല കറക്റ്റായിട്ട് അരപ്പ് പുരട്ടിയെടുക്കാം. അപ്പോൾ ദേ നമ്മൾ നന്നായിട്ട് അരപ്പ് പുരട്ടി ആ കോലില് കറക്റ്റായിട്ട് ആ സ്റ്റിക്കിൽ ഞാനത് ഇൻസേർട്ട് ചെയ്തിട്ടുണ്ട്. ഞാൻ ജസ്റ്റ് ഒന്ന് നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ, അതെങ്ങനെയാണ് അതിനകത്തേക്ക്. നമ്മൾ വളരെ ഫോഴ്സ് കൊടുത്താൽ അത് ശരിക്കും കയറില്ല. പിന്നെ നമ്മൾ അരപ്പ് പുരട്ടി ഫ്രിഡ്ജിൽ വച്ചിട്ട് പിന്നീട് ഇത് സ്റ്റിക്കിലാക്കിയാലും മതി, പക്ഷെ നമ്മൾ ആക്കണ സമയത്ത് കുറച്ച് അരപ്പ് പോകും. അത് കഴിയുമ്പോൾ നമ്മൾ ഒന്നുകൂടി അരപ്പ് പൊതിയണം. ഇത് പിന്നെ ക്ലിങ് ഫിലിമിലെടുത്ത് നമ്മൾ 3 hours വയ്ക്കുവാണല്ലോ. അപ്പോൾ അത് ജസ്റ്റ് നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാം കേട്ടോ. ഞാൻ ജസ്റ്റ് ഇതൊന്ന് കാണിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മുടെ കണ്ണിൻ്റെ തൊട്ടപ്പുറത്ത് നിന്ന് ഇത് തുടങ്ങുക കണ്ടോ. സ്റ്റിക്ക് കണ്ണിൻ്റെ തൊട്ടപ്പുറത്ത് അവിടെ ഒരു ഭാഗമുണ്ട്, ആ ഭാഗത്തു നിന്ന് ഇത് കൊണ്ടുപോയിട്ട് നമ്മൾ കറക്റ്റ് ചെയ്യേണ്ടത് ഇതേ കണ്ടോ, ആ ഫിന്നിൻ്റെ അവിടെയായിട്ട് വരുമ്പോൾ ആ ഫിന്നിൻ്റെ ഇടയ്ക്ക് ഉള്ള അതീ കൂടെ സെൻറ്ററിൽ കൂടെ കയറണം, എന്നാലത് കറക്റ്റായിട്ട് ഇരിക്കുമല്ലോ. ഇത് ഇത് കറക്റ്റായിട്ട് വന്നിട്ടുണ്ട് കണ്ടോ. ഇനി ഞാൻ വേറെ ഒരെണ്ണം കാണിച്ചു തരാം, എൻ്റെ കയ്യിൽ നിന്ന് പാളിപ്പോയ ഒരെണ്ണം കാണിച്ചു തരാം.
ഇതിൻ്റെ എൻഡ് നോക്കൂ, കണ്ടോ ഇത് പതുക്കെ ചരിഞ്ഞു പോയി. അപ്പോൾ അതിൻ്റെ ആ കറക്റ്റ് പെർഫെക്ഷൻ വന്നില്ല. ശരിക്കും ഇതിൻ്റെ മുകളിൽ കൂടെ തന്നെ വരണം. ഇതിവിടെ വന്നേക്കുന്ന പോലെ കറക്റ്റ് വന്നാലാണ് ആ പെർഫെക്ഷൻ കിട്ടുള്ളൂ. നമ്മളൊരു പെർഫെക്ഷനിസ്റ്റ് ആയതുകൊണ്ട് പറയണം കേട്ടോ, ആദ്യമൊക്കെ ചെയ്യുമ്പോൾ വരില്ലേ, നമ്മൾ സ്ഥിരമായതുകൊണ്ട് നമുക്കത് കറക്റ്റായിട്ട് വരുന്നുണ്ട്. അപ്പോൾ ഇത് കുട്ടികൾക്കങ്ങ് കൊടുത്ത് അവർ നല്ല സാധനം മസാല പൊതിഞ്ഞു കുളിച്ചിരിക്കുകയും നമുക്ക് പതുക്കെ എടുത്തങ്ങ് ഫ്രൈ ചെയ്ത് എൻ്റെ മണമൊക്കെ കേൾക്കുമ്പോഴേക്കും എൻ്റെ മോളൊക്കെ പല ഭാഗത്തു നിന്നും വന്നു തുടങ്ങും. അത്രയും നേരം വരെ ഇവിടെ ആരും ഉണ്ടാവില്ല. അപ്പോൾ നമുക്കിത് മാരിനേറ്റ് ചെയ്യാൻ വയ്ക്കാം. കാര്യം ചെമ്മീൻ കൊളസ്ട്രോൾ എന്നൊക്കെ പറയുമെങ്കിലും ഇതങ്ങോട്ട് മുരുങ്ങി വരുമ്പോഴുള്ള ഒരു വാസനയുണ്ടല്ലോ, ആ സമയത്ത് നമ്മൾ കൊളസ്ട്രോൾ കൊടുക്കില്ല, ഒന്നും ഓർക്കില്ല, നല്ല അടിപൊളിയായിട്ട് അങ്ങോട്ട് കഴിക്കും. ഞാനിത് ഈർക്കിലി കുത്തണ കാര്യം, ചെറിയ ചെമ്മീൻ ഈർക്കിലി, പച്ച ഈർക്കിലി കുത്തണേ, ആ ഈർക്കിലിയും കൂടെ കച്ച് ചെയ്താൽ അത്ര ടേസ്റ്റാണ്. അത് ആരെങ്കിലും ചെയ്യാത്തവരുണ്ടെങ്കിൽ അയ്യോ അത് ചെയ്ത് നോക്കണം. പച്ച ഈർക്കിലി, ഇത് വലിയ മീനായതുകൊണ്ട് നമുക്ക് ഈർക്കിലിയിൽ പറ്റില്ല, അതുകൊണ്ടാണ്. പിന്നെ ചെമ്മീൻ്റെ വേറൊരു വിശേഷം എന്താ, അത് പൊളിക്കുമ്പോൾ പകുതി പോകും, അത് വറുത്ത് വരുമ്പോൾ പിന്നെയും ചെറുതാകും. പക്ഷേ അത്രയും ടേസ്റ്റി ആയിട്ടുള്ള ഒരു വിഭവമാണത്. ഇത് മറയ്ക്കാനേ നമ്മൾ, എനിക്കറിയില്ല പണ്ടത്തെ ഒരു കളി ഉണ്ടായിരുന്നില്ലേ, നമ്മൾ ഈർക്കിലിയൊക്കെ വെച്ച് ഒരു 1970 തൊട്ട് അല്ലെങ്കിൽ 1960 ഒക്കെ തൊട്ട് അതിനു മുമ്പുള്ളവരും കളിച്ചിട്ടുണ്ടാവും. നമ്മൾ നമ്മുടെ പേരൻസൊക്കെ കാണിച്ചു തന്നാണല്ലോ. നമ്മൾ ഈ ഈർക്കിലിക്കോല് വെച്ചിട്ട് ഇതിങ്ങനെ പൊക്കണ ഒരു പരിപാടി ഓർക്കുന്നുണ്ടോ? എനിക്കതാ ഓർമ്മ വന്നത്. സാറിന് എപ്പോൾ ചെയ്യുമ്പോഴും ഞാൻ ഇതുപോലെ ഇത് വെച്ചിട്ട് മറച്ചിടാൻ നേരത്ത് ഇങ്ങനെ മറച്ചിടും. ഇങ്ങനെ ഓരോന്നും നമ്മൾ എടുക്കുമ്പോൾ സൂക്ഷിക്കണേ, അങ്ങനെ ഓരോന്നും എടുത്ത് കറക്റ്റ് പാദം നോക്കിയിട്ട് നമുക്ക് നേരെ തിരിച്ച് അപ്പുറത്തെ സൈഡിലേക്ക് ഇടാം. അപ്പം ആ ഒരു നമ്മളൊക്കെ മറ്റുള്ളവർ ചോദിച്ചാൽ, ഇപ്പോൾ പുറത്തൊക്കെ പഠിക്കുന്ന കുട്ടികളാണെങ്കിൽ പറയുക വാട്ട് ഈസ് ദിസ് എന്നൊക്കെ ചോദിക്കും. ഇത് വാട്ട് ഈസ് ദിസ് ഒന്നുമല്ല, നമുക്കൊക്കെ ഇത് വളരെ രസകരമാണ്. നമ്മൾ ഈർക്കിലികളെല്ലാം ചെയ്തിട്ട് എന്നിട്ട് മോളിൽ നിന്നിട്ട് ഞാനിപ്പോൾ അത് ഓർക്കണം. ചില സമയത്തൊക്കെ നമ്മൾ ചൈൽഡിഷ് ആവണമല്ലോ. ഇതിങ്ങനെ പൊക്കിയിട്ടുള്ളൊരു കളി എത്ര പേര് ഓർക്കേണ്ടതെന്ന് എനിക്കറിയില്ല കേട്ടോ. ഞാനൊക്കെ അത് കളിച്ചിട്ടുണ്ട് സ്കൂളിലൊക്കെ പഠിക്കുന്ന കാലത്ത്. അപ്പോൾ നമുക്കിത് മറച്ചിടാം. ഇനി ക്ഷമിക്കാൻ ഒട്ടും വയ്യ. ഒരു വശം നന്നായിട്ട് ഫ്രൈ ആയി. ഞാൻ പറഞ്ഞു ഞാൻ ഒഴിച്ചേലും വെളിച്ചെണ്ണ ഇപ്പോൾ കാണുന്നുണ്ട്. നിങ്ങൾ കണ്ട ഒഴിച്ചേലും വെളിച്ചെണ്ണ ഇപ്പോൾ നമുക്ക് കാണാം. എനിക്ക് തോന്നുന്നു ഇതിൽ നന്നായിട്ട് നെയ്യ് ഉണ്ടായിരുന്നേ. അപ്പോൾ ആ നെയ്യുടെ ആ ഒരു ഫാറ്റ് ഉള്ളത് കൊണ്ടായിരിക്കാം ഇത്രയും വെളിച്ചെണ്ണ ഒഴിച്ച പോലെ തന്നെ കിടക്കുന്നത്. പിന്നെ തിരിച്ചിടുമ്പോഴും ഒന്ന് സൂക്ഷിക്കണം, തലയൊക്കെ പോവാതെ അതിൻ്റെ ആ ഭംഗി വിടാതെ അങ്ങ് തിരിച്ചിട്ട് വെക്കുക കേട്ടോ. മൊത്തമായിട്ട് മുരിഞ്ഞു വന്നു. ഞാനിത് ഒരു സെർവിങ് ഡിഷിലേക്ക് മാറ്റുവാണ്. പക്ഷെ നിങ്ങൾ ഈ വെളിച്ചെണ്ണ നോക്കുക, അതിലൊരു എന്താ പറയുക, കരിഞ്ഞിട്ടില്ല. സാധാരണ നമ്മൾ ഫിഷ് ഫ്രൈ ഒക്കെ ചെയ്യുമ്പോൾ കരിയില്ലേ. അപ്പോൾ ഇനിയിപ്പോൾ ഈ വെളിച്ചെണ്ണ കളയാൻ ഇത്തിരി സങ്കടം എന്ന് വെച്ചാൽ പ്രോൺസിൻ്റെ ആ മൊത്തം എസൻസ് ഇറങ്ങിയ ഒരു വെളിച്ചെണ്ണയാണ്. അതിൽ ഞാനൊരു ചെറിയ ടിപ്പ് പറഞ്ഞുതരാം. ടൊമാറ്റോ ഫ്രൈ ഇവിടെ എല്ലാവർക്കും ഇഷ്ടമാണ്. ടൊമാറ്റോ ഫ്രൈ ചപ്പാത്തിയുടെ കൂടെ എല്ലാവരും കഴിക്കണം. അപ്പോൾ ജസ്റ്റ് ടൊമാറ്റോ വട്ടം വട്ടം അരിയുക, അതും കൂടെ ഞാൻ കാണിച്ചു തരാം. അപ്പം ഇങ്ങനെ വെളിച്ചെണ്ണ നല്ല പ്യുവറായിട്ടുള്ളത് ബാക്കി വന്നാൽ, നമ്മൾ കാർബണൊക്കെ ആയിട്ട് മീനിൻ്റെ കരിഞ്ഞതൊക്കെ ഉണ്ടെങ്കിൽ ഇതിൻ്റെ ആ ഇലയുടെ പച്ചപ്പ് പോലും മാറിയിട്ടില്ല, നല്ല കറക്റ്റായിട്ട് വന്നു. അപ്പോൾ ഇതിൽ നമുക്ക് അങ്ങനെ ചെയ്യാം, തക്കാളി അരിഞ്ഞ് ഇടാം. അപ്പോഴേ ഞാൻ നല്ല അട്ടിപൊളിയായിട്ട് നമ്മുടെ കൊഞ്ച് പ്രോൺസ് വറുത്ത് വച്ചിരിക്കുന്നു. അതിന് സൈഡായിട്ട് ഞാൻ കൊടുത്തേക്കണത് കണ്ടോ, ഒനിയൻ റിങ്ങാണ്. ഇത് നമ്മുടെ ലെമൺ, പിന്നെ ഇത് ടൊമാറ്റോ ഫ്രൈ. ടൊമാറ്റോ ഫ്രൈക്ക് അപ്പോഴേക്കും ഒരു പൊറോട്ട കിട്ടി. പൊറോട്ട മീൻസ് പൊറോട്ട പുറത്തുനിന്ന് വാങ്ങിച്ചു. ചപ്പാത്തി, സൂക്ക ചപ്പാത്തി നമ്മുടെ, ലേശം ചിക്കൻ കറിയുണ്ട്. അപ്പം അങ്ങനെ നമ്മൾ രസകരമായിട്ട് ടൊമാറ്റോ ഫ്രൈ, ഇതിൽ ഉൾപ്പെടുത്ത ഉദ്ദേശമല്ല കേട്ടോ, ഇതിൻ്റെ എണ്ണ ബാക്കി വന്നപ്പോൾ ഞാനത് ഉപയോഗിക്കണം കാണിച്ചു തന്നെ. അപ്പോൾ എല്ലാവരും ഈ പ്രോൺസ് സ്റ്റിക്ക് ഫ്രൈ അല്ലെങ്കിൽ കോലുമേ കുത്തിയുള്ള ഈ ഫ്രൈ പരീക്ഷിക്കുക. അടിപൊളിയാണ്, നല്ല ചൂടോടെ തന്നെ ഇനി ആറാതെ കഴിക്കട്ടെ കേട്ടോ. ഓക്കെ, താങ്ക് യു. എല്ലാവരും ലൈക്ക് ചെയ്യും, സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട.